അവിടെ ഇടിച്ച് തലമുടിയുടെ കുത്തിന്, ആ കുട്ടി ആക്ഷനിലാണ് കാണിച്ചത്, തലമുടിയുടെ കുത്തിന് പിടിച്ച് അടിവയറ്റില് ചവിട്ടി, ആ കാലില് ചവിട്ടി നിന്നിട്ട്, കാലില് ചവിട്ടി നിന്നിട്ട് തല മിത്തിക്കിട്ടിടിച്ചു എന്നാ പറയണ. എന്നിട്ട് അടിവയറ്റില് ചവിട്ടിയപ്പോ നീയും നിന്റെ കുഞ്ഞും ചത്ത് പോട്ടേന്ന് പറഞ്ഞിട്ടാ ചവിട്ട. ശ്രീകാന്തിന് ഫോണില് സ്ത്രീകളുമായിട്ട് മോശമായിട്ടുള്ള മെസ്സേജ് ആ കുട്ടി കാണുകയും സ്ത്രീ ബന്ധം ഇതൊക്കെ കുട്ടി അറിയണ്ടേ. സംസാരിക്കാനായിട്ടുള്ള കഴിവ് അതിന് നഷ്ടപ്പെട്ടു. ഈ ലിക്വിഡ് വിഷാംശമൊക്കെ ഉള്ളിൽ ചെന്നേക്കണ കാരണം അതിന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. നമ്മളുടെ ടോയ്ലറ്റിലൊക്കെ ബ്ലോക്ക് മാറ്റുന്ന ഒരു കെമിക്കലാണ് ആ കുട്ടിയെ കൊണ്ട് ലിക്കറും ലഹരി പദാർത്ഥങ്ങളും കൂടി അതിന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡെയിലി ഇയാൾ ഓരോ ജ്യൂസ് കൊണ്ടുവന്ന് ഈ കുട്ടിക്ക് കൊടുക്കുമായിരുന്നു. ആ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ മയങ്ങി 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 പോകും. അപ്പൊ അടിവയറ്റില് ചവിട്ടി നിർത്തി എന്നിട്ടാണ് തൊണ്ടയിൽ കൈവച്ച് അമർത്തിയിട്ടാണ് എന്താ സിനിമ സ്റ്റൈലോ എന്നിട്ട് വായിലൊഴിച്ചു കൊടുക്കുകയും ബോധ കെട്ടുപോവുകയും 75 പവൻ സ്വർണ്ണാഭരണങ്ങളും 21 ലക്ഷം രൂപ രണ്ടാമത് പൈസ ആവശ്യപ്പെട്ടപ്പോൾ കടബാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് പൈസ ആവശ്യപ്പെട്ടപ്പോൾ അവർ ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബം പണയപ്പെടുത്തി 21 ലക്ഷം രൂപ വരാമോ. ഒരു മരണവെപ്രാളാണ് ആ കുട്ടി ആ സമയത്ത് കാണിക്കുന്നത്. അത് ഒരമ്മയ്ക്ക് അച്ഛനും കണ്ടു നിൽക്കാൻ പറ്റില്ല. അമ്മയുടെ ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവരുടെ വീട് സന്ദർശിച്ചു, കാര്യങ്ങൾ അറിയാനിടയായി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണ് അമ്മയുടെ ഇതിനെ പറ്റി കൂടുതലായിട്ട് നമ്മളോട് പറയാനുള്ളത്? ഇനി അതൊരു കുട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തക എന്ന നിലയിൽ ഞാനിത് ജനത്തെ അറിയിക്കാൻ വേണ്ടി നിങ്ങളോട് തുറന്ന് ഞാൻ പറയാണ്, ഇത് എല്ലാവരിലും എത്തിക്കണം എന്നാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടിയുടെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ശ്രുതി സുരേഷ് എന്നാണ് ആ കുട്ടിയുടെ പേര്. അവള് വിവാഹം കഴിച്ചു തീരുന്നത് ശ്രീകാന്ത് മേനോൻ എന്ന് പറഞ്ഞ ആളാണ്. ആള് എറണാകുളംകാരനല്ല, അത് തൃശ്ശൂർകാരനാണ്. അപ്പൊ ഈ കുട്ടീനെ കല്യാണം കഴിച്ചത് 2018 18 കല്യാണം കഴിച്ച് കാനഡയിലേക്ക് പി ആർ ലഭിക്കുന്നതിന് വേണ്ടി വേഗം വിവാഹം രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് 24/11/2011 ഗുരുവായൂരിലെ അടുത്തുള്ള ഹാളിൽ വെച്ച് ബന്ധുക്കളുടെ സാന്നിധ്യം ഗംഭീരമായി തന്നെ ആ രജിസ്ട്രേഷൻ ചെയ്തതിന്റെ അന്നത്തെ ചടങ്ങ് നടത്തുന്നത്. ശ്രീകാന്ത് പോയതിന് ശേഷം ആ മാതാപിതാക്കളിൽ നിന്ന് തന്നെ ആ കുട്ടിക്ക് വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഇത് കഴിഞ്ഞ് കുറച്ചു നാൾ ശ്രീകാന്ത് ഈ കുട്ടീനെ കാനഡയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം കുറച്ചു നാള് കുട്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം ഈ കുട്ടിയെ ഡ്രഗ്സിന് അടിമയാക്കുകയും അതിന്റെ വായില് ഒഴിച്ചു കൊടുക്കുകയും, അയാൾ നല്ലൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അപ്പൊ ആ അതിന് അത് മാത്രല്ല, ശ്രീകാന്തിന് ഫോണില് സ്ത്രീകളുമായിട്ട് മോശമായിട്ടുള്ള മെസ്സേജ് ആ കുട്ടി കാണുകയും പരസ്ത്രീ ബന്ധം ഇതൊക്കെ കുട്ടി അറിയണ്ടേ. ഇതിനെ ചോദിക്കാൻ ചെന്നപ്പോഴാണ് കുട്ടിയോട് കൂടുതൽ മർദ്ദനം ഇയാൾ ആരംഭിക്കുന്നത്. അതാണ് അതിന്റെ പോയിന്റ് എന്ന് ശരിക്കും പറയാം. ഇതൊക്കെ കാനഡയിൽ ചെന്നതിന് ശേഷമാണ് തുടങ്ങുന്നത് അല്ലേ? അതെ. സംസാരിക്കാനായിട്ടുള്ള കഴിവ് അതിന് നഷ്ടപ്പെട്ടു. ഈ ലിക്വിഡ് വിഷാംശമൊക്കെ ഉള്ളിൽ ചെന്നേക്കണ കാരണം അതിന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അതിന് ശ്വാസം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇട്ടിരിക്കുന്നത്. ഒരു മെഷീനാണ് ഇപ്പൊ അതിൽ വെച്ചിരിക്കുന്നത്. ആ മെഷീനിലൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. എന്ത് തരത്തിലുള്ള ദ്രാവമാണ് കുടിപ്പിച്ചത്, അതിനെ പറ്റി അറിയാൻ സാധിച്ചിട്ടുണ്ടോ? അത് നമ്മളുടെ ടോയ്ലറ്റിലൊക്കെ ബ്ലോക്ക് മാറ്റുന്ന ഒരു ഒരു കെമിക്കലാണ്, ഹൈജീനിക് ആയിട്ടുള്ള ഒരു കെമിക്കലാണ് ആ കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം അതിന്റെ ഒപ്പം തന്നെ കുട്ടീനെ ലിക്കറും ലഹരി പദാർത്ഥങ്ങളും കൂടി അതിന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ സമയത്തല്ലാതെയും ഡെയിലി ഇയാൾ ഓരോ ജ്യൂസ് കൊണ്ടുവന്ന് ഈ കുട്ടിക്ക് കൊടുക്കുമായിരുന്നു. ആ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ മയങ്ങി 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 പോകും. അപ്പൊ ആ കുട്ടി പല പ്രാവശ്യം അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു, ഡ്രഗ്സിന്റെ എന്തോ അംശം ഇടുന്നുണ്ടെന്ന് എനിക്കൊരു സംശയം തോന്നുന്നു, കാരണം ഇത് കഴിച്ചു കഴിയുമ്പോ ഉറങ്ങിയ പോലെയാണ് ശരീരം മൊത്തം എന്നാണ് ആ കുട്ടി നമ്മളോട് പറയേണ്ടത്. ഈ കുട്ടിയുടെ നിലവിലെ അവസ്ഥ, സംസാരിക്കാനോ ആഹാരം കഴിക്കാനോ പറ്റാത്തൊരവസ്ഥയാണല്ലേ? അതെ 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 അതെ. കഫം കെട്ടി ഇങ്ങനെ ഇതിന് ഉള്ളില് കഫം കെട്ടലുണ്ട്. കഫം കെട്ടല് ഈ നെഞ്ചിനും വയറ്റിനും ഒക്കെ ചവിട്ടേറ്റേണ്ട നീര് വീണ് കഫം കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളതിന്റെ ആ ഒരു നീര് വീഴ്ചയുണ്ട്. അപ്പൊ ഈ സമയത്ത് ഈ കുട്ടി ചുമയ്ക്കുമ്പോൾ നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല. ആ മിഷന്റെ ആ ഒരു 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 ശബ്ദം, അത് നമ്മൾ അടുത്തിരിക്കണം അത് കാണണമെങ്കിൽ. ആ കുട്ടി കിടന്ന്
ഒരു മരണ വെപ്രാളാണ് ആ കുട്ടി ആ സമയത്ത് കാണിക്കുന്നത്. അത് ഒരമ്മയ്ക്കും അച്ഛനും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഈ ഒരു കെമിക്കൽ കുടിപ്പിച്ചതിനു ശേഷം ഈ കുട്ടിയുടെ ഉൾഭാഗം മുഴുവൻ പൊള്ളലേറ്റ അവസ്ഥയിലാണ് അല്ലേ? അതെ അതെ. ഈ ദ്രാവകം കുടിപ്പിച്ച് അത് കൈമുട്ട് തൊണ്ടയിൽ അമർത്തി വായ് തുറപ്പിച്ചിട്ടാണ് ആ കുട്ടിയുടെ വായിന്റെ ഉള്ളിൽ ഒഴിപ്പിച്ചെന്നാ പറയുന്നത്. മനസ്സിലായി? അടിവയറ്റില് ചവിട്ടി നിർത്തി എന്നിട്ടാണ് തൊണ്ടയില് കൈവച്ച് അമർത്തിയിട്ടാണ് എന്താ സിനിമ സ്റ്റൈലോ അങ്ങനെയായിരുന്നു എന്നാ പറയണ. എന്നിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കുകയും ബോധം കെട്ടുപോവുകയും അവിടെ നിന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോവുകയും അത് മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുകയും വലിയൊരു ക്രൂരതയുണ്ട്. ഇത് അവളുടെ ശരീരത്തിൽ മാത്രം വേദനിച്ചിട്ടുള്ളൂ. മനസ്സിനെ വരെ തളർത്തിയ ആജീവനാന്തകാലം ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടി അവൻ ചെയ്യിച്ചിട്ടുണ്ട്. അതായത് ആഗസ്റ്റ് മാസം 2019 ആ കുട്ടി ഗർഭിണിയായിരുന്നു. ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ചിട്ട് ഈ ശ്രീകാന്ത് എന്ന് പറയുന്ന ആള് കുറെ മർദ്ദിച്ചു. അബോർട്ട് ചെയ്തില്ലെങ്കിൽ കൊന്നു കളയുമെന്ന് ഭീഷണിയും പെടുത്തി. എന്നിട്ടും അവൾ അതിനി സമ്മതിച്ചില്ല. എന്നിട്ട് അവിടെ ഇടിച്ച് തലമുടിയുടെ കുത്തിന്, ആ കുട്ടി ആക്ഷനിലാണ് കാണിച്ചത്, തലമുടിയുടെ കുത്തിന് പിടിച്ച് അടിവയറ്റില് ചവിട്ടി കാലില് ചവിട്ടി നിന്നിട്ട് തല ഭിത്തിക്കിട്ട് ഇടിച്ചു എന്നാ പറയണ. എന്നിട്ട് അടിവയറ്റില് ചവിട്ടിയപ്പോ നീയും നിന്റെ കുഞ്ഞും ചത്തു പോട്ടേന്നും പറഞ്ഞിട്ടാ ചവിട്ടിയെന്ന് പറഞ്ഞു. അണ്ട് ഭീഷണിപ്പെടുത്തി. അവിടെ ഉള്ളൊരു ഇനി അത് നിന്ന് കഴിഞ്ഞാൽ ചത്തു പോകുന്ന അതിന് ബോധ്യം വന്നതുകൊണ്ട് അവിടെ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. സെപ്റ്റംബറിൽ തന്നെ 2019 അത് ഗർഭിണിയായി. സെപ്റ്റംബറിൽ അതിന്റെ ഗർഭാലസിപ്പിച്ചു. ആ ഒരു മാസം അത് അവിടെ കിടന്ന് ഇടികൊണ്ടു ഇത് കളയാതിരിക്കാൻ വേണ്ടി. അതിന്റെ കണ്ണൊക്കെ ഇടിച്ച് നശിപ്പിച്ച് അതിന്റെ ചെറിയ ഫോട്ടോസ് വരെ ഉണ്ട് നമ്മളുടെ കയ്യില്. എന്നിട്ട് സ്വന്തം നാട്ടിലെത്തിച്ചിട്ട് ആ എയർപോർട്ടിൽ വെച്ചിട്ട് അതിന്റെ അച്ഛനെ അമ്മേനെ ആ കുട്ടീനെ ഏൽപ്പിച്ചിട്ട് അവൻ അവന്റെ വീട്ടിലേക്കും പോയി. ഈ കുട്ടീനെ ഹോസ്പിറ്റൽ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക്, ആ സ്വന്തം അമ്മ അച്ഛനും ആണ് ഒരു ഡെഡ് ബോഡി പോലത്തെ ഒരു കുട്ടീനെയും കൊണ്ട് അവര് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും ഒരു അമ്മയുടെ അച്ഛന്റെ വേദനകൾ. ഇതൊക്കെ ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബം കാരണമാണ്. അവരുടെ കുടുംബം, അവരുടെ മകൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇതെല്ലാം കുട്ടി പറഞ്ഞിട്ട് ഒരു മൈൻഡ് ഈ അവസ്ഥ ഇന്നേ ദിവസം വരെ അവരൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വിവാഹത്തിന് മുമ്പ് അവർ അന്വേഷിച്ചിരുന്നു ഇയാൾ ഇത്തരത്തിലൊരു നന്നായിട്ട് അന്വേഷിച്ചു. ഇവനെ ഇവിടെ നല്ല ക്ലിയർ ആണ്. ഈ അവന്റെ നാട്ടിൽ അവൻ നല്ല ക്ലിയർ ആണ്. പക്ഷെ കാനഡയിൽ അവൻ എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പൊ ഇത്രയും ചെലവായ പൈസ അടക്കം അവൻ കൊടുക്കണമെന്ന് ഞാൻ പറയാം. ആ കുട്ടിയുടെ ആ പൂർവ്വസ്ഥിതിയിൽ ആകുന്ന വരെയുള്ള സംരക്ഷണം ആ കുട്ടിക്ക് അവൻ കൊടുക്കണം. കൊടുത്തേ പറ്റൂ. അത് ശ്രീകാന്തും ശ്രീകാന്തിന്റെ കുടുംബവും കൊടുത്തേ പറ്റൂ. അത് മാത്രമല്ല, ഇയാൾക്ക് പരമാവധി ശിക്ഷയാണ് കിട്ടണം അല്ലേ? അതെ, തീർച്ചയായിട്ടും. അത് അവളെ ആരെല്ലാം ദ്രോഹിച്ചിട്ടുണ്ടോ? ശ്രീകാന്തിന് മാത്രല്ല, ഇതിന്റെ ബാക്കിൽ ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരും ഈ കുട്ടിയെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ അവളെ ഉപദ്രവിച്ചിട്ടുള്ള ആരൊക്കെ ഉണ്ടോ അവർക്ക് അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതാണ് വേണ്ടത്. അതാണ് ശരിക്കും സത്യം. ഇയാള് തൃശ്ശൂർ സ്വദേശിയാണ്. ഇയാളിപ്പോൾ നാട്ടിലാണോ ഉള്ളത് അതോ കാനഡയിലേക്ക് തിരികെ പോയോ? ഇത് നമ്മുടെ അറിവ് കാനഡയിലേക്ക് പോയി. എന്തായാലും വീട്ടിലില്ല, കാനഡയിലോട്ട് പോയിട്ടില്ല എന്നാണ്, ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അയാളുടെ വീട്ടിലില്ല, ഇവിടെ മാറി നിൽക്കുന്നു എന്നാണ്. ഇയാൾക്കെതിരെ നിലവിൽ കാനഡയിൽ എന്തെങ്കിലും പരാതിയുണ്ടോ? ഇല്ല. ഇയാൾക്ക് കാനഡയിൽ പരാതി ഉണ്ടായിരുന്നു എങ്കിലും ഇതിന് ഈ കുട്ടി ഡ്രഗ്സ് ഇവൻ തന്നെ കൊടുത്തിട്ടുള്ള കാരണം ഇത് ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള പ്രൂവ് ചെയ്ത്, മെന്റൽ പേഷ്യന്റ് ആണെന്നുള്ള ഇതും പ്രൂവ് ചെയ്ത് അവിടുത്തെ കേസ് അയാൾ ക്ലോസ് ചെയ്തിട്ടാണ് കുട്ടീനെ കൊണ്ടുവന്നത്. ക്ലിയർ ആണ് ആ പേപ്പറുകൾ ഇവിടെ കാണിക്കുന്നത് കൊണ്ടിട്ടാണ്. അവിടെ എല്ലാം അവൻ കാശ് കൊടുത്തിട്ടാണോ എന്താണോ അവന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണോ എന്താണോ അവിടെ എല്ലാം ക്ലിയർ ചെയ്ച്ച് ക്ലോസ് ചെയ്ച്ച് കുട്ടിക്കെതിരായിട്ടുള്ള റിപ്പോർട്ടും കൊണ്ടാണ് അവൻ ഇവിടെ വന്നിരിക്കുന്നത്. ധൈര്യത്തിന് അതുകൊണ്ട് തന്നെയാണ് അവൻ ഇവിടെ വന്നിരിക്കുന്നത്. ഈ 30-ാം തീയതി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ആ കുട്ടിയോട് ഹാജരായി മൊഴി കൊടുക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടായത് ദേശീയ വനിതാ കമ്മീഷനിൽ കൊടുത്തപ്പോഴാണ്. നമ്മുടെ നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തപ്പോഴല്ല, നമ്മുടെ വനിതാ കമ്മീഷനിൽ കൊടുത്തപ്പോൾ അവരെ അദാലത്തിന് വിളിക്കുകയും അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അദാലത്തിന് കൊടുത്തപ്പോ
അദാലത്തിന് ക്ഷണിക്കുകയും അവിടെ ചെന്നിട്ട് 2 മണിക്കൂറാണ് അച്ഛൻ അവിടെ ഇരിക്കേണ്ടി വന്നത്. എന്നിട്ട് നീതി ലഭിച്ചോ? നീതി ലഭിച്ചില്ല. ആ ലാസ്റ്റ് സൈകട്ട് അച്ഛൻ ഈ പേപ്പറുമായിട്ട് അവരുടെ മുമ്പിൽ നിന്ന് യാചിച്ചു, ഇതൊന്നും നോക്കും വേണമെന്നും പറഞ്ഞു. അവര് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഇത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതിനിപ്പൊ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, അടുത്ത ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ നീട്ടി വെക്കുവാണ്, നമ്മളിത് എന്താന്ന് വെച്ചാ പറയാം എന്നും പറഞ്ഞ് സങ്കടത്തോടെ പടിയിറങ്ങി പോരേണ്ട ഗതികേടാണ് ആ അച്ഛന് വന്നത്. കരഞ്ഞും കൊണ്ട് കണ്ണീരൊഴിക്കാത്ത പറഞ്ഞ മക്കളാണ്, സങ്കടത്തോടെ കണ്ണീരോടെ ഇറങ്ങിപ്പോ ആ പടിയിറങ്ങി പോരേണ്ട ഗതികേടാണ് എനിക്ക് വന്നത്. ഇനി ഒരു അച്ഛനും ഇത് ഉണ്ടാവരുതെന്നാണ് ജനങ്ങളോട് പറയാനുള്ളതെന്നാണ് അച്ഛൻ പറഞ്ഞത്. കുട്ടിക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? റിക്കവറായി വരാൻ സാധിക്കുമോ? റിക്കവറായി വരാൻ പറ്റും. ഇപ്പൊ അവരൊരു 3-4 ലക്ഷം രൂപ ചെലവാക്കി ഓപ്പറേഷൻ ചെയ്തതിന്റെ പുറത്ത് ഒരു കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 5 മാസക്കാലം ആ കുട്ടി കാനഡയിൽ അതിന്റെ ജോലി സംബന്ധമായിട്ടുള്ള മെഡിക്കലും കാര്യങ്ങൾക്കും ഉണ്ടായത് കാരണം ആ കുട്ടിക്ക് അവിടെ പൈസയൊന്നും ആയില്ല. പക്ഷെ ഇവിടെ ഒരു 4-5 ലക്ഷം രൂപയോളം ഇപ്പൊ കഴിഞ്ഞിരിക്കുവാണ്. ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയും അവരുടെ വീട്ടുകാരും നാളെ ഇതുവരെ അന്വേഷിക്കുക ഒന്നും ഉണ്ടായില്ല. 75 പവൻ സ്വർണ്ണാഭരണങ്ങളും 21 ലക്ഷം രൂപ രണ്ടാമത് പൈസ ആവശ്യപ്പെട്ടപ്പോൾ, കടബാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് പൈസ ആവശ്യപ്പെട്ടപ്പോൾ അവർ ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബം പണയപ്പെടുത്തി 21 ലക്ഷം രൂപ വരാൻ അതിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു 7 ലക്ഷം രൂപ വീണ്ടും കൊടുത്തു കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ വീട്ടുകാരോട് പോലും പറയാതെ അവരുടെ അച്ഛൻ വന്ന് ഈ ബാങ്കിലെ എമൗണ്ട് ക്ലോസ് ചെയ്തു. ഈ വീട്ടുകാരോട് പറയാതെ, ശ്രുതിയുടെ വീട്ടുകാരോട് പറയാതെ ആ എമൗണ്ട് ഫുള്ള ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തു അവരോട് പറഞ്ഞിട്ട് അവരുടെ ആധാരം വെച്ച് പണയം വെച്ച് കാശ് എടുത്തിട്ട് ആ കാശ് മോന് ഉപയോഗിച്ചിട്ട് ഈ പ്രശ്നം വന്നപ്പോ വേറെ പ്രശ്നം ഇതിന്റെ പുറത്ത് ഉണ്ടാവാതിരിക്കാൻ ആ അച്ഛനും അമ്മയും കൂട്ട് നിന്ന് ആ പൈസ അടച്ചു. ഇവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണ്ടേ? അച്ഛനും ഒരു അമ്മമാർക്കോ അച്ഛന്മാർക്കോ ഒന്നും ഈ ഗതി വരരുതെന്നാണ് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്. കടക്കാവരിലെ അമ്മയ്ക്കെതിരെ കള്ളക്കേസ്, അതിലൊക്കെ മേഡത്തിന്റെ ഒരു ഇടപെടൽ, തുടക്കം മുതൽ ആരും തിരിഞ്ഞു നോക്കാതെ ഇരുന്ന സമയത്ത് മേഡത്തിന്റെ ഒരു ഇടപെടൽ എടുത്തു പറയാനാണ്. അത്തരത്തിൽ നിരവധി കേസുകൾ മേഡം ഇടപെടുകയും അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ശക്തമായി പോരാടിയ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഇതിലെങ്ങനെയാണ് മേഡത്തിന്റെ? ഇതിലിപ്പോ നമ്മൾ ഈ കുട്ടിയുടെ നിരപരാധിത്വം തെളിയിച്ച് ഇപ്പൊ ഈ കുട്ടി കാനഡയിലെ ഡോക്യുമെന്റ്സ് വെച്ച് ഈ കുട്ടി ഇപ്പൊ കുറ്റക്കാരിയായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ അവസ്ഥ എല്ലാവരുടെയും മുന്നിൽ തെളിയിച്ച് അതിന് വേണ്ട നീതി, അതിനിപ്പോ നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഒരു പാവം പിടിച്ച പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെതായ ഉദ്യോഗ തലങ്ങളിൽ ഇതിനെ ചൂണ്ടിക്കാണിച്ച് നമ്മളുടെ അതിന്റെ പരാതികൾ സമർപ്പിച്ച് അതിന് നീതി കിട്ടുന്നത് വരെ അതിന്റെ ഒപ്പം നിന്ന് ഞങ്ങൾ അവർക്ക് അവരൊരു പാവപ്പെട്ട ഇത് എങ്ങനെയാണ് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കുടുംബമാണ്. മാനസികമായിട്ട് അവരവരുടെ മുഴക്ക് പറ്റിയ ആഘാതത്തിൽ എങ്ങോട്ട് പോകണം, ആരെ വിളിക്കണം, എന്ത് ചെയ്യണം എന്നറിയാതെ നിസ്സഹായമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ആ അവസ്ഥയാണ് ശ്രീകാന്തിന്റെ വീട്ടുകാർ മുതലെടുത്തിരിക്കുന്നത്. ആ മുതലെടുപ്പിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങളുടെ സംഘടന ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തകരായ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ കുട്ടിക്ക് നീതി വാങ്ങുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാമോ ആ വരെ പോയി ഞങ്ങൾ അതിന് നീതി വാങ്ങി കൊടുക്കും. അതിന് കിട്ടേണ്ട നീതിയാണ്. നമ്മളെക്കടെ ആരുടെ ഔദാര്യമല്ല, ഇപ്പൊ എന്റെ ആയാലും നിങ്ങളുടെ ആയാലും സമൂഹത്തിന്റെ ആയാലും ഔദാര്യമല്ല, അവക്കടെ അവകാശമാണ്. അവളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് അവക്കടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി അവൾ പൊരുതും, അവളുടെ ഒപ്പം അവളിൽ ഒരാളെ ഞങ്ങൾ ഉണ്ടാവും. വളരെ നന്ദി മാഡം. പ്രതികാശന്. ഓക്കെ, താങ്ക് യു മാഡം.